ഞാൻ ഇപ്പോൾ ഉള്ളത് ദുബായ് എക്സ്പോ 2020 പവലിയൻസിലാണ്. കൃത്യമായി പറഞ്ഞാൽ ക്രൊയേഷ്യൻ പവലിയനിൽ. പറയാൻ പോകുന്ന കഥ കാറുകളെ കുറിച്ച് തന്നെ. ഇവിടെയുള്ള ഒരു കാർ ഡിസ്പ്ലേ വളരെ അട്രാക്റ്റീവാണ്. കാരണം ലോകത്തെ ഏറ്റവും വേഗതയേറിയ കാറാണ്. ഇതിൻ്റെ പേര് റിമാക്സ് നെവേറ. റിമാക്സ് RIMAC എന്ന് എഴുതും, പറയുന്നത് റിമാക്സ് എന്നാണ്. നെവേറ 2 സെക്കൻഡിൽ താഴെ മതി ഇതിന് 0 to 100 കിലോമീറ്റർ സ്പീഡിലെത്താൻ. കൃത്യമായി പറഞ്ഞാൽ 1.97 സെക്കൻഡ്സ്. ടോപ്പ് സ്പീഡാണെങ്കിൽ 412 കിലോമീറ്റർ പെർ അവർ. ഈ പവറെല്ലാം എവിടെ നിന്ന് വരുന്നു ചോദിച്ചാൽ ഒരു 120 കിലോ വാട്ട് ബാറ്ററിയിൽ നിന്നാണ്. ഹോഴ്സ് പവറിൻ്റെ ടേംസിൽ പറഞ്ഞാൽ 1917 ഹോഴ്സ് പവർ. അതാണ് ഇതിൻ്റെ പവർ. പിന്നെ ഈ നെവേറ എന്ന വാക്കിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും അതുപോലെ എന്തെങ്കിലും ആയിരിക്കുമല്ലോ. മെഡിറ്ററേനിയൻ സീഡ്, അതായത് ക്രൊയേഷ്യയുടെ സൈഡിലുള്ള മെഡിറ്ററേനിയൻ കടലിലൂടെ ആഞ്ഞടിക്കുന്ന ഒരു കൊടുങ്കാറ്റ്, ഏറ്റവും വേഗതയേറിയ ഒരു കൊടുങ്കാറ്റാണ് നെവേറ. റിമാക്സ് എന്ന പേര് കേട്ടിട്ടില്ലല്ലോ എന്നാണെങ്കിൽ ബുഗാറ്റി എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അടുത്തയിടെ റിമാക്സ് കമ്പനി ന്യൂസിലുണ്ടായിരുന്നത് ബുഗാറ്റിയുടെ 55% ഷെയർസ് വാങ്ങി അവർ സ്വന്തമാക്കിയതായിട്ടാണ്. പിന്നെ ഇത് എത്ര റെയറാണ് ഈ കാർ എന്ന് ചോദിച്ചാൽ 150 യൂണിറ്റ്സ്, 150 എക്സാമ്പിൾസ് മാത്രമേ നിർമ്മിക്കപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ യൂണിറ്റിൻ്റെയും വില 2 മില്യൺ യൂറോ ആണ്. അതായത് 10 മില്യൺ ദിർഹം, ഏകദേശം 20 കോടി രൂപ. പിന്നെ വേഗതയെയും കാറുകളെയും സ്നേഹിക്കുന്ന ബില്യണേഴ്സ് ധാരാളം ഉള്ളതുകൊണ്ട് ഈ കാറിൻ്റെ അതേ സ്പീഡിൽ ഇവ വിറ്റഴിയാനും സാധ്യതയുണ്ട്.